Good evening, sir. Good evening. Hi, Prashant. Hi. Hello. Hi. Hello. Hello, Prashant. Hello. Hello, Prashant. Hello. Hi, Prashant. Hi. Hello. Good evening, Prashant. Hi, Prashant. Good. ഹലോ ശാന്ത്. ഹലോ. എന്താ ശാന്ത്, എപ്പ നോക്കിയാലും ഒരു മാതിരി? ഹേ, ഒന്നുമില്ല. ശാന്ത്, my hearty congratulations. Thank you. ശാന്ത്, അസമയങ്ങളിലുള്ള നിന്റെ ഹോട്ടലും പാട്ടും കൂത്തും ശരിയല്ല. ഇനിയും ഇതങ്ങോട്ട് തുടരാൻ ഞാൻ സമ്മതിക്കില്ല. നോ. Leave me alone, Dad. ശാന്തേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ശാന്തേട്ടന് ഓമിനമ്മയെ മാതിരി വയസ്സാകുമോ?
ആകും. നിനക്കെന്താ സംശയം? അമ്മമ്മ പറഞ്ഞു ഇന്ദിരമോൾ എന്നും കൊച്ചു മോളായിരിക്കുമെന്ന്. ഓമനമ്മല്ലേ പറഞ്ഞത്? അപ്പൊ നേരായിരിക്കും. ശാന്തേട്ട, വയസ്സാകാണ്ടിരുന്നാലല്ലേ മരിക്കുന്നവരെ നമുക്ക് ചൂണ്ടയിടാൻ നോക്കൂ. ആ ശാന്ത്, ദേ ഇന്ന് ഓണമല്ലേ, ചാപ്പാട് നമ്മുടെ വീട്ടിൽ നിന്ന് അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ആ എപ്പ നോക്കിയാലും വാ തുറന്ന് എന്തെങ്കിലും ഒന്ന് പറയാപ്പാ. ആ ശരി. ആഹാ, ഇന്നും മഴ പെയ്തത് തന്നെ. അമ്മയുടെ കൈകൊണ്ട് വിളമ്പി തന്നപ്പോൾ ഒരു 10 ഓണം ഒരുമിച്ചുണ്ട് അനുഭൂതി. അതെന്താ മോനെ? അല്ല, ശ്വാസം വിടാൻ പറ്റുന്നില്ലെന്ന് പറയായിരുന്നു. അപ്പൊ മോനെ, ആരെ വയറ് വെച്ചിട്ടില്ലേ? എടാ, എന്തിനാണെന്നോ അമ്മ നിനക്ക് പായസത്തിന് പകരം നല്ല തണുപ്പിച്ച ശകലം കല്ല് വെച്ചിട്ടുണ്ട്. ഛി, പോടാ. മോന്റെ ഡാഡിയെ സങ്കടപ്പെടുത്തണ്ടെന്ന് വെച്ച് പറഞ്ഞതാ. ശാന്തേട്ട, ദേ അമ്മയുടെ പായസം. ദേ അമ്മയുടെ പായസമാ. അവിടെ വെച്ച് തന്നാല് ഭാര്യനും കൗസല്യും ഒക്കെ വഴക്കുണ്ടാക്കില്ലേ. ദാ ശാന്തേട്ടൻ കഴിച്ചു. ഓ, പെണ്ണിന്റെ ഒരു സ്നേഹേ. ഇവൻ എപ്പോഴും ഒരേ ഒരു ചിന്തയാ, അവന്റെ ഒരു ഇന്ദിരക്കുട്ടി. കേട്ടോന്നേ, നേരം വെളുത്ത വൈകുന്നേരം വരെ ഒറ്റ ചിന്തയുള്ളൂ, ഇന്ദിരക്കുട്ടി ഇന്ദിരക്കുട്ടി എന്ന്. ബാല്യകാല സഖിയായിരുന്നു. അവളാരണ്ടോട് ഒളിച്ചോടി പോയി പോലും. ചതൻ മോനെ, എടാ മോനെ, നീ എവിടെ പോകുന്നു? ശാന്ത്, നീ ഊണ് കഴിക്കുന്നില്ലേ? ഇന്ന് തിരുവോണമല്ലേ? വേണ്ട ഡാഡ്, നിനക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഞാൻ കഴിച്ചു. Shan? Hi, Shan. Hey, how silly you are. ഇത്ര കാര്യമാക്കാനുണ്ടോ? ഞാൻ തമാശ പറഞ്ഞല്ലേ. ചി പോടാ, നിന്റെ തമാശ എന്റെ മനസ്സിനെ വിഷമിപ്പിച്ചുകൊണ്ടല്ലേ എന്റെ തമാശ. ഷാൻ, I didn't mean anything. വാ, നമുക്ക് പുറത്തേക്ക് വാ. എടാ, നീ വരുന്നുണ്ടോ? ബിനു, എടാ, നിന്റെ ഇന്നലെ കുട്ടി ഒളിച്ചോടി പോയെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. നിനക്കത് പിടിച്ചില്ലേ ചങ്ങാതി? ഞാൻ തിരിച്ചെടുത്തിരിക്കുന്നു. പോരെ. എല്ലാം അറിയുന്ന നീ ഇത് പറയുമ്പോൾ താനേ ഈ കൂടെ കൂടെ എല്ലാം അറിയാം നീ എന്ന് പറയുന്നുണ്ടല്ലോ. എനിക്ക് എന്തോ അറിയാടാ. എടാ വിനു, എനിക്ക് പണ്ടൊരു കളിക്കൂട്ടുകാരി ഉണ്ടായിരുന്നു, ഇന്ദിരക്കുട്ടി. അവൾ എന്റെ സ്വപ്നമായിരുന്നു, ആനയായിരുന്നു, ചേനയായിരുന്നു എന്ന് പറയുന്നല്ലാതെ ഇന്ദിരക്കുട്ടി ആരാ, ഏതാണ്, അവൾ എവിടെ, ചത്തോ, ജീവിച്ചിരിപ്പുണ്ടോ, അല്ല ഒളിച്ചോടി പോയോ, ഇതുപോലെ നീ എന്നോട് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോടാ? എടാ, ഉണ്ടോന്ന്? സുഹൃത്താണ് പോലും, ആത്മസുഹൃത്ത്. നീ അങ്ങോട്ട് മാറിയെന്നേ. നാട്ടുകാരെ, ബിനു എന്റെ ആത്മസുഹൃത്താണെന്ന് ഒരു മൈക്ക് വെച്ച് അനൗൺസ് ചെയ്യും. ചെല്ലേ വിനു. എടാ വിനു, നീ പറഞ്ഞ ശരിയാണ്. നിന്നോടൊന്നും പറഞ്ഞിട്ടില്ല. എന്റെ ഇന്ദിരക്കുട്ടി എങ്ങനെ നഷ്ടപ്പെട്ടുവെന്ന് ഞാൻ ഓർമ്മിക്കാറില്ല. ആ മരവിച്ച ഓർമ്മകളെ ഞാൻ എന്നും ഭയക്കുന്നു. അതെന്നിൽ മാത്രം ഒതുങ്ങി നിൽക്കണമെന്ന് ഞാൻ ശഠിച്ചു. ഇന്ന് ഞാനത് പറയാം, നിന്നോട് മാത്രം. അന്നൊക്കെ സ്കൂൾ വിട്ടാൽ എന്റെ ഇന്ദിരക്കുട്ടി സന്ധ്യ വരെ എന്റെ ഒപ്പമായിരിക്കും. ഗ്രാമത്തിലെ വയലുകളും തെങ്ങിൻ തോപ്പുകളും അരുവികളും ഞങ്ങളുടെ കളിയരങ്ങുകളായിരുന്നു.
സംഭവങ്ങൾ എന്റെ മനസ്സിൽ നിന്ന് മറക്കാൻ അച്ഛൻ സ്വീകരിച്ച ഏക ഉപാധി ആ കൊച്ചു ഗ്രാമം വിടുകയെന്നതായിരുന്നു. പക്ഷേ ഗ്രാമം വിട്ടെങ്കിലും ആ ഓർമ്മകൾ എന്നെ വിട്ടു പിരിഞ്ഞില്ല. അത് രാത്രിയും പകലും എന്നോടൊപ്പം വളർന്നു. എന്റെ പ്രായത്തോളം. ഇന്നെന്റെ ഏക ആശ്വാസം അല്പസംഗീതവും നീയുമാണ്. Come on, let's go. Come. എടാ കൊച്ചി നല്ലൊരു പടം ഓടുന്നുണ്ട്, ഒരു ചേഞ്ചിന് വേണ്ടി. നമുക്ക് പോയിക്കളയാം.